ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓപ്ഷൻ നമ്പർ 1, ഡാഷ് സൈസ് ടൈപ്പ്റൈറ്റേഴ്സ് ആർ യൂസ്ഫുൾ ഫോർ ക്യാമ്പ് പർപ്പസ്. ഓപ്ഷൻ എ സ്റ്റാൻഡേർഡ്, ഓപ്ഷൻ ബി നോയിസ് ലെസ്, ഓപ്ഷൻ സി പോർട്ടബിൾ, ഓപ്ഷൻ ഡി ഇലക്ട്രിക്കൽ. ആൻസർ വരുന്ന ഓപ്ഷൻ സി പോർട്ടബിൾ. പോർട്ടബിൾ സൈസ് ടൈപ്പ്റൈറ്റേഴ്സ് ആർ യൂസ്ഫുൾ ഫോർ ക്യാമ്പ് പർപ്പസ്. ഇത് ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ടൈപ്പ്റൈറ്ററാണ്, അതുകൊണ്ട് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൗ മെനി ടൈപ്സ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്? എത്ര തരത്തിലുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ഉണ്ടെന്നാണ് ചോദ്യം. ഓപ്ഷൻ 1 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 4. ആൻസർ വരുന്ന 2. ഓപ്ഷൻ മെയിനായിട്ട് 2 തരത്തിലുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ആണ് ഉള്ളത്, ഒന്ന് സ്റ്റാൻഡേർഡും ഒന്ന് പോർട്ടബിൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ ഡിസൈനർ ഓഫ് മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ്. മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡിൻ്റെ ഡിസൈനർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ടി കെ രാമകൃഷ്ണൻ, ഓപ്ഷൻ ബി ബി ആർ അരുളപ്പൻ, ഓപ്ഷൻ സി എൻ എസ് പണ്ടാല, ഓപ്ഷൻ ഡി ടി ആർ കൃഷ്ണ അയ്യർ. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, എൻ എസ് പണ്ടാല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലുക്കിംഗ് അറ്റ് കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ്. ടൈപ്പ്റൈറ്ററിൽ ടൈപ്പ് ചെയ്യുമ്പം കീസ് നോക്കി ടൈപ്പ് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് സൈറ്റ് മെത്തേഡ്. അപ്പോൾ നോക്കാതെ ടൈപ്പ് ചെയ്യുന്നതിനെ എന്തു പറയും? ടച്ച് മെത്തേഡ് എന്ന് പറയും. ടൈപ്പ്റൈറ്റർ ലുക്കിംഗ് അറ്റ് ദി കീസ് വൈൽ ടൈപ്പ് ചെയ്യുമ്പോൾ കീസിൽ നോക്കിക്കൊണ്ട് ടൈപ്പ് ചെയ്യുന്നതിനെ സൈറ്റ് മെത്തേഡെന്നും, നോക്കാതെ വിത്തൗട്ട് ലുക്കിംഗ് കീസ് ആണെങ്കിൽ ടച്ച് മെത്തേഡുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂ ഹാസ് ഡെവലപ്ഡ് ദി ടച്ച് സിസ്റ്റം? ടച്ച് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം നമ്മൾ മുമ്പേ പറഞ്ഞ ആ ടച്ച് സിസ്റ്റം കണ്ടുപിടിച്ചത് ആരാണെന്നാണ്, ഡെവലപ്പ് ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രാങ്ക് എം സി ഗെറിൻ ആണ്. ഫ്രാങ്ക് എം സി ഗെറിൻ. നെക്സ്റ്റ്, ബ്ലൈൻഡ് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ് ഈസ് ഓൾസോ നോൺ ആസ്. ബ്ലൈൻഡ് ആയിട്ടുള്ള ബ്ലൈൻഡ് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിങ്ങിന് പറയുന്ന പേരെന്താണ്? എന്താണ്? ടച്ച് മെത്തേഡ്. ബ്ലൈൻഡ് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്ററിനെ ടച്ച് മെത്തേഡ് എന്ന് പറയും. ഇതിൻ്റെ ഡെവലപ്പറാണ് ഫ്രാങ്ക് എം സി ഗെറിൻ. അതുകൊണ്ട് തന്നെ ലുക്കിംഗ് അറ്റ്, അതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലുക്കിംഗ് അറ്റ് ദി കീസ് വൈൽ ടൈപ്പിംഗ് എന്നാണെങ്കിൽ സൈറ്റ് മെത്തേഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചൂസ് ദി ഓഡ് വൺ ഔട്ട്. ഇതിനകത്തുനിന്ന് ഓഡ് വൺ ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻ എ ഫുൾ സ്കാപ്പ്, ഓപ്ഷൻ ബി പോളിസി, ഓപ്ഷൻ സി ബ്രീഫ്, ഓപ്ഷൻ ഡി റോമൻ. ഇതിൽ ആൻസർ വരുന്നത് റോമൻ ആണ്. ബാക്കിയെല്ലാം വേരിയസ് സൈസ് ഓഫ് ക്യാരേജിൻ്റെ വേരിയസ് സൈസസ് ആണ്. ഏതൊക്കെയാണ്? ഫുൾ സ്കാപ്പ്, പോളിസി, ബ്രീഫ്, പിന്നെ ഇതുകൂടാതെ മാനിഫെസ്റ്റ്, എക്സ് മാനിഫെസ്റ്റ്, ഡ്രാഫ്റ്റ് ഒക്കെ ഉണ്ട്. ഇതിനകത്ത് ഓഡ് വൺ ഔട്ട് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് റോമൻ ആണ് ഇതിനകത്ത് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ഡിഗ്രി ഓഫ് എ പോളിസി ക്യാരേജ് ടൈപ്പ്റൈറ്റർ? ഒരു പോളിസി ക്യാരേജ് ടൈപ്പ്റൈറ്ററിൻ്റെ ഡിഗ്രി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൈസ്, അതായത് ക്യാരേജ് സൈസ് എത്ര എന്നാണ്. ഇതിൻ്റെ പോളിസിയുടെ ആകുമ്പം 180, 180. ഇതിനകത്ത് ഇപ്പം 100 ഉണ്ട്. 100 കൊടുത്തിരിക്കുന്ന 80 ഡിഗ്രി തൊട്ട് 100 വരെ ആകുമ്പോൾ ഫുൾ സ്കാപ്പാണ്. 180 വരുമ്പോൾ അത് പോളിസിയാണ്. മാനിഫെസ്റ്റിൻ്റെ 240, പോളിസിയുടെ 180, എക്സ് മാനിഫെസ്റ്റിൻ്റെ 285. എക്സ് മാനിഫെസ്റ്റ് ആകുമ്പോൾ 285. ഇനി ഡ്രാഫ്റ്റിൻ്റെ ആകുമ്പം 110 ഡിഗ്രി തൊട്ട് 125 വരെയാണ് ഡ്രാഫ്റ്റിൻ്റെ. നെക്സ്റ്റ്, ക്യാരേജ് റാക്ക് ട്രാവൽസ് ഓൺ. ക്യാരേജ് റാക്ക് ട്രാവൽ ചെയ്യുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പീനിയൻ വീൽ, ഓപ്ഷൻ ബി എസ്കേപ്മെൻറ്റ് വീൽ, ഓപ്ഷൻ സി ലൂസ് ഡോഗ്, ഓപ്ഷൻ ഡി റിജിഡ് ഡോഗ്. ആൻസർ ആയിരുന്നത് പീനിയൻ വീലിലാണ് ക്യാരേജ് റാക്ക് ട്രാവൽ ചെയ്യുന്നത്. ക്യാരേജ് റാക്ക് എന്ന് വെച്ചാൽ എന്തായിരുന്നു? ക്യാരേജ് റാക്ക് റെസ്റ്റ് ഓൺ പീനിയൻ വീൽ ആൻഡ് മൂവ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ്. ഇറ്റ് ഈസ് അറ്റാച്ച്ഡ് ബിലോ ദി ക്യാരേജ് ആൻഡ് ഈസ് കൺട്രോൾഡ് ബൈ ദി ക്യാരേജ് റിലേസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, while pressing backspace the carriage moves towards. ബാക്ക്സ്പേസ് പ്രസ് ചെയ്യുമ്പം ക്യാരേജ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് റൈറ്റ്. ക്യാരേജ് റൈറ്റ് സൈഡിലോട്ട് ആണ് ബാക്ക്സ്പേസ് പ്രസ് ചെയ്യുമ്പം പോകുന്നത്. ഇനി
ക്യാരേജ് വലത്തു നിന്ന് ഇടത്തോട്ട് പോകുന്നത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് എന്ന് ചോദിച്ചാൽ, ക്യാരേജ് വലത്തു നിന്ന് ഇടത്തോട്ട് പോകുന്ന സന്ദർഭങ്ങളാണ് ഏതൊക്കെ? ക്യാരക്ടർ കീസ്, സ്പേസ് ബാർ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ എന്നിവ പ്രസ് ചെയ്യുമ്പോഴാണ് ക്യാരേജ് വലത്തു നിന്ന് ഇടത്തോട്ട് നീങ്ങുന്നത്. ഇനി നെക്സ്റ്റ്, ക്യാരേജ് വലത്തോട്ട് എപ്പോഴാണ് ചലിക്കുന്നത്? ബാക്ക് സ്പേസ്, പിന്നെ ലൈൻ സ്പേസ്, ക്യാരേജ് അല്ലെങ്കിൽ ക്യാരേജ് റിട്ടേൺ ലിവർ അമർത്തുമ്പോൾ. ഇത്രയാണ് ക്വസ്റ്റ്യൻസ്. താങ്ക് യു.